ഇന്ന് അനേകം പ്രിയപ്പെട്ടവർ ദൈവം നൽകിയ അനുഗ്രഹങ്ങളും സമാധാന ജീവിതവും അനുഭവിക്കാൻ കഴിയാതെ ഒരുപാട് പേർ ദോഷ ഭയങ്ങളിൽ ജീവിക്കുകയാണ്. അവർ ഭയപ്പെടുകയാണ് ദോഷങ്ങൾ സംഭവിക്കുമോ എന്ന്. അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ അടിസ്ഥാനവും കാരണമില്ല, എന്നാലും അങ്ങനെ ഒരു ചിന്ത, ദോഷങ്ങൾ വരുമോ, ദോഷങ്ങൾ വരുമോ. അതുകൊണ്ട് അവരുടെ മനസ്സിന് വലിയ ടെൻഷൻ ഉണ്ടാകുന്നു, ഒരുപാട് ആകുലങ്ങൾ അവരെ പിടിക്കുന്നു. അവരുടെ ആയുസ്സിൻ്റെ നീളം കുറയുന്നു, സ്ഥിരമായി ഒരു കാര്യം ചെയ്യാൻ കഴിയാതെ പോകുന്നു, സ്വസ്ഥത പ്രാപിക്കുന്നില്ലെന്ന് മാത്രമല്ല മറ്റുള്ളവരുടെ സ്വസ്ഥത കൂടെ കെടുത്തുന്ന ഡിസ്റ്റർബൻസ് ഉണ്ടാകുകയാണ്. എങ്ങനെയാണ് ദോഷഭയങ്ങളെ നമുക്ക് അതിജീവിക്കാൻ കഴിയുക? സദൃശ്യവാക്യങ്ങൾ 1:33 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, എൻ്റെ വാക്ക് കേൾക്കുന്നവനോ നിർഭയനായി വസിക്കുകയും ദോഷഭയം കൂടാതെ സ്വൈരമായിരിക്കുകയും ചെയ്യും. ഒരു സ്വൈരതയുള്ള ജീവിതം അനുഭവിക്കണമെങ്കിൽ ദോഷഭയം കൂടാതെ മുൻപോട്ട് പോകണമെങ്കിൽ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കണം. ദൈവത്തെ ഭയപ്പെടുന്നവൻ ദോഷത്തെ ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവത്തെ ഭയപ്പെടുന്നവൻ ദൈവം പറയുന്നത് കേൾക്കും, അവൻ ദോഷത്തെ ഭയപ്പെടേണ്ട കാര്യമില്ല. സദൃശ്യവാക്യം 14:26 ദൈവജനം പറയുന്നൊരു കാര്യമുണ്ട്, ദൈവത്തിൻ്റെ ഭക്തന്മാർക്ക് ദൈവം കോൺഫിഡൻസ് വർദ്ധിപ്പിച്ചു കൊടുക്കും. നാം ദൈവത്തിൻ്റെ വചനം കേൾക്കും തോറും ദൈവം നമുക്ക് കോൺഫിഡൻസ് തരും. അത് ആ വചനത്തിൻ്റെ ശക്തിയാണ്. വചനം റിസീവ് ചെയ്യണം. വചനം കേൾക്കാൻ പിശാച് സമ്മതിക്കില്ല. പലതും മറ്റു പല വാർത്തകളും സംഭവങ്ങൾക്കും നാം ചെവി കൊടുക്കുന്നവരാണ്. എത്ര സമയം വേണമെങ്കിലും നമ്മൾ അതിന് ചിലവഴിക്കും, പക്ഷേ ദൈവവചനം കേൾക്കാനായിട്ട് നമുക്ക് മനസ്സ് വരുന്നില്ല. പക്ഷേ വചനം പറയുന്ന ലോകത്തിൻ്റെ മുഴുവൻ വർത്തമാനങ്ങളും നമ്മെ നിരാശപ്പെടുത്തുന്നതാകുമ്പോൾ, നമ്മുടെ നിഷ്കളങ്ക മനസ്സാക്ഷിയെ മുറിപ്പെടുത്തുന്നതാകുമ്പോൾ, ദൈവത്തിൻ്റെ വചനം നമുക്ക് കോൺഫിഡൻസ് തരും. ഹല്ലേലൂയ. സദൃശ്യവാക്യം 14:26 എഴുതിയിരിക്കുന്നത്, യഹോവ ഭക്തന് ദൃഢധൈര്യമുണ്ട്, അവൻ്റെ മക്കൾക്ക് ശരണമുണ്ടാകും. എന്തിനാ മക്കളെക്കുറിച്ച് ഓവറായിട്ട് ആകുലപ്പെടുന്നത്? എന്തിനാ മക്കളുടെ ഭാവിയെക്കുറിച്ച് വലിയ ആങ്സൈറ്റി? എല്ലാം സമ്പാദിച്ചു വച്ചിട്ടുണ്ട്, ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും അവർക്ക് കൊടുത്തിട്ടുണ്ട്, അധ്വാനിച്ചുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, പക്ഷെ എന്താ പിന്നെ ഒരു ഭയം? കർത്താവ് പറയുന്നു, ദൈവത്തിൻ്റെ ഭക്തനാണെങ്കിൽ ദൃഢധൈര്യം അവനുണ്ട്, അവൻ്റെ തലമുറകൾക്ക് ദൈവമായിട്ടൊരു ശരണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആമേൻ. ദൈവത്തെ നാളുകളായി വിശ്വസ്തയോടെ സേവിക്കുന്ന മാതാപിതാക്കളോട് കർത്താവ് പറയുക, തലമുറയെക്കുറിച്ച് ഭാരപ്പെടണ്ട, ദൈവം അവർക്ക് ശരണമായിരിക്കും. സമയമാകുമ്പോൾ അവർക്ക് വേണ്ടുന്ന വഴികളെ ദൈവം തുറക്കും. ആമേൻ. അതാ കർത്താവ് പറയുന്നത്, അവൻ്റെ മക്കൾക്ക് യഹോവ ശരണമുണ്ടാക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നവന് മാത്രമേ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാൻ പറ്റൂ. അല്ലാത്തവര് കേൾക്കാൻ നിൽക്കില്ല. ദൈവത്തിൽ ഒരു ആശ്രയം ഉണ്ടെങ്കിലേ പ്രാർത്ഥനയ്ക്ക് പോകാൻ പറ്റൂ, പ്രാർത്ഥിക്കാൻ പറ്റൂ. ദൈവത്തിൽ ആശ്രയമുള്ളവനെ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ ദൈവം പറയുന്ന വചനം കേൾക്കാൻ പറ്റൂ. ദൈവവചനം കേൾക്കുന്നവനെ ദൈവം ധൈര്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. യെശയ്യാപ്രവചനം 26:3 എഴുതിയിരിക്കുന്നു, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കുന്നത് കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും. സ്ഥിരമായി എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ എന്നെ തന്നെ കൊടുത്തിരിക്കുന്നു, എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഉറപ്പുള്ളവരുണ്ട്. സ്ഥിരമാനസൻ, അവൻ കർത്താവിൽ ആശ്രയം വെച്ചിരിക്കുന്നത് കൊണ്ട് ദൈവം അവനൊരു സമാധാനം കൊടുക്കും. അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്ന ചുമതല ദൈവത്തിൻ്റെതാണ്. ആമേൻ. ആരെല്ലാം എതിരായാലും, ആരെല്ലാം പരിഹസിച്ചാലും, ആരൊക്കെ അപമാനിച്ചാലും, അപമാന വർത്തമാനം പറഞ്ഞു വരർത്തിയാലും ദോഷഭയം ഉണ്ടാകില്ല. കാരണം
112 സങ്കീർത്തനത്തിൽ ദൈവത്തിന്റെ കൽപ്പനകളിലും വഴികളിലും ഇഷ്ടപ്പെടുന്ന മനുഷ്യനെ, അതിൽ ജീവിക്കുന്ന മനുഷ്യനെ കുറിച്ച് പറയുന്നു. ദുർവർത്തമാനം നിമിത്തം അവന്റെ അവൻ തളരുകയില്ല. അവന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും. എന്താ ദുർവർത്തമാനങ്ങൾ കേൾക്കും, ഇനി കേൾക്കുമെന്നുള്ള ചിന്ത തന്നെ ഒരു ഭയം. ദുർവർത്തമാനങ്ങൾ ഉണ്ടായാൽ അതിലും വലിയ ഭയം. കർത്താവിൽ ആശ്രയിച്ചിരിക്കുന്നവന് ഇവയെല്ലാം ഉള്ളപ്പോഴും അവൻ ഉറച്ചിരിക്കും. 81 സങ്കീർത്തനം 13 വാക്യത്തിൽ ദൈവം പറയുന്നുണ്ട്, അയ്യോ എൻ്റെ ജനം എൻ്റെ വാക്ക് കേൾക്കുകയും ഇസ്രായേലിൻ്റെ വഴികളിൽ നടക്കുകയും ചെയ്തെങ്കിൽ കൊള്ളായിരുന്നു. അപ്പോൾ എൻ്റെ വാക്ക് കേട്ട് എൻ്റെ വഴിയിൽ നടന്നാൽ ഞാൻ അവർക്ക് സമാധാനത്തിന് സമൃദ്ധി നൽകുമായിരുന്നു. യെശയ്യാപ്രവചനം 48:18 ഇരിക്കുന്നു, അയ്യോ നീ എൻ്റെ കൽപ്പനകളെ കേട്ടനുസരിച്ചെങ്കിൽ കൊള്ളായിരുന്നു, എന്നാൽ നിന്റെ സമാധാനം നദി പോലെയും നിന്റെ നീതി സമുദ്രത്തിലെ തിര പോലെയും ആകുമായിരുന്നു. നിന്റെ സമാധാനം നദി പോലെ ദൈവം തരുമായിരുന്നു, നിന്റെ നീതി സമുദ്രത്തിലെ തിര പോലെ നിനക്ക് തരുമായിരുന്നു. കർത്താവിൻ്റെ വാക്ക് കേട്ടനുസരിച്ചായിരുന്നെങ്കിൽ, ദൈവത്തിൻ്റെ വാക്ക് കേട്ടനുസരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ വെല്ലുവിളി. അത് ഏറ്റെടുക്കുമ്പം നമുക്ക് ധൈര്യം ദൈവം തരും. മോശയൊക്കെ ഫറവോ രാജാവിന് മുമ്പിൽ പോയി നിന്നത് ദൈവത്തിൻ്റെ വാക്ക് കേട്ടതിൻ്റെ ബലത്തിലാണ്. ദൈവം അവർക്ക് ധൈര്യം കൊടുത്തു. അദ്ദേഹം ധൈര്യത്തോടുകൂടി ഫറവോയുടെ മുമ്പിൽ പോയി, ദോഷ ഭയങ്ങളില്ലാതെ ഫറവോയുടെ മുമ്പിൽ പോയി നിസ്സാജനത്തെ പിടിച്ചു പുറത്തു കൊണ്ടുവന്നു. ദോഷ ഭയങ്ങളെ ഇല്ലാതിരിക്കണമെങ്കിൽ ദൈവശബ്ദം കേട്ടാൽ മതി, ദൈവത്തിൻ്റെ വചനം കേട്ടാൽ മതി, നമുക്ക് ദൈവം ധൈര്യം തരും. ഇന്ന് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ താല്പര്യമെങ്കിൽ, ഇത്തരത്തിലുള്ള പ്രതിസന്ധിയിലൂടെയാണ്, മാനസികമായ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ ഒരുമിച്ച് ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ഒരു വലിയ വിടുതൽ തരും. വിശ്വാസമുണ്ടോ? കർത്താവ് അത്ഭുതിച്ച് പ്രിയ കർത്താവെ, ആരൊക്കെ ദോഷഭയത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ കർത്താവെ, ഈ വചനം നിന്റെ മക്കൾക്ക് ധൈര്യം നൽകണമേ. ഈ വചനം വീണ്ടും വീണ്ടും കേട്ട് ബലം പ്രാപിപ്പാൻ ഇടയാക്കണമേ. ദോഷഭയങ്ങളിൽ നിന്ന് വിടുവിച്ച് നിന്റെ മക്കൾക്ക് വേണ്ടി സ്വൈര്യത ദൈവം നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ ദൈവിക സമാധാനത്തിന് സമൃദ്ധി ഈ മക്കൾക്ക് ദൈവം ഒഴുക്കി നൽകുന്നതിനായി സ്തോത്രം. അത്ഭുതങ്ങൾ ചെയ്യും യേശുവിൻ നാമത്തിൽ. അമേൻ, അമേൻ. ഈ വചന സന്ദേശം പലതവണ നിങ്ങൾ കേൾക്കുക, നിങ്ങൾക്ക് ധൈര്യം ദൈവം തരും. കുറച്ച് പേർക്ക് നിങ്ങൾ പങ്കുവയ്ക്കുക, അവരും അനുഗ്രഹിക്കപ്പെടും. ഗോഡ് ബ്ലസ് യു. ഹാവ് എ വണ്ടർഫുൾ ഡേ.